അമേരിക്കയെയും യു എൻ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. അതിൻ്റെ പ്രായോഗിക തലത്തിലേക്ക് ഇറാൻ കടന്നിരിക്കുകയാണ്. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ ആരംഭിച്ചിരിക്കുന്നു. ഫോർദോ ആണവ നിലയത്തിൽ യുറേനിയം വാതകം കടത്തിവിട്ടാണ് ഇറാൻ്റെ പ്രകോപനം, അല്ലെങ്കിൽ ഇറാൻ്റെ ശത്രുക്കളെ ഇറാൻ വെല്ലുവിളിക്കുന്നത്. ഇറാൻ പറയുന്നത് അമേരിക്ക പറയുന്നതനുസരിച്ചോ യു എൻ പറയുന്നതനുസരിച്ചോ അല്ല ഇറാൻ ഒരു നിലപാട് എടുക്കുന്നത്. ഇറാൻ്റെ നിലപാട് എന്ന് പറയുന്നത് ആണവായുധമുണ്ടാക്കുക അത് തങ്ങൾ എടുക്കുന്ന തീരുമാനമാണ്. അക്കാര്യത്തിൽ അമേരിക്കയുടെയോ യു എൻ്റെയോ പിന്തുണ തങ്ങൾക്ക് ആവശ്യമില്ല. അവർ പറയുന്നതനുസരിച്ച് ആണവായുധം ഉണ്ടാക്കില്ല എന്നൊരു നിലപാടിലേക്ക് തങ്ങൾക്ക് എത്തിച്ചേരാനാവില്ല എന്നാണ് ഇറാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2018 ഇറാൻ ആണവ കരാറിൽ നിന്നും പിന്മാറിയത്. അതിനുശേഷം ഇറാൻ സ്വന്തമായി ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനെ ശക്തിയുക്തം എതിർക്കുകയാണ് അമേരിക്ക. കഴിഞ്ഞ ദിവസവും അമേരിക്ക ഇറാൻ്റെ ആണവ പദ്ധതികളെ പരസ്യമായി നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇറാനെ എല്ലാ ലോകരാജ്യങ്ങളും കൂടി ചേർന്ന് സമ്മർദ്ദത്തിലാക്കി ഞെരുക്കണം എന്നാണ് അമേരിക്കൻ വക്താവ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ വക്താവിൻ്റെ ഈ ഒരു നിലപാടിനെ ഇറാൻ പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. അമേരിക്കയല്ല മറ്റ് ലോകരാഷ്ട്രങ്ങളെല്ലാം വന്നാലും ഇറാന് ഒരു നിലപാടേ ഉള്ളൂ, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യു എൻ പ്രതിനിധി ഇറാനിലേക്ക് വന്നിരുന്നു. ആണവ സമ്പുഷ്ടീകരണം നടക്കുന്നു എന്ന് അല്ലെങ്കിൽ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ടാണ് യു എൻ്റെ വനിതാ പ്രതിനിധി ഇറാനിലെത്തിയത്. എന്നാൽ ഇറാൻ പറയുന്നത് ഇവരെ ഉടൻ തന്നെ തിരിച്ചയച്ചു. തിരിച്ചയക്കാനുള്ള കാരണമായി ഇറാൻ പറയുന്നത് ഇവർ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ചുകൊണ്ടാണ് ഇറാനിലേക്ക് വന്നത് എന്നാണ്. ഇവരെ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അലാമടിച്ചു. അങ്ങനെ ഇവരുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കളുണ്ട് എന്ന് ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ആ മനസ്സിലായ ഉടൻ തന്നെ ഇവർ ടോയ്ലറ്റിലേക്ക് ഓടിപ്പോയി. അതിനുശേഷം ഇവർ മടങ്ങി വന്നപ്പോൾ അലാമടിച്ചില്ല. അവരുടെ ശരീരത്തിൽ നിന്നും ടോയ്ലറ്റിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തു എന്നാണ് ഇറാൻ പറയുന്നത്. അങ്ങനെ ആണവ നിലയത്തിന് സമീപം സ്ഫോടനമുണ്ടാക്കി ഇറാനെ ലോകത്തിന് മുന്നിൽ ചെറുതാക്കാനുള്ള ഒരു ഗൂഢപദ്ധതിയുമായിട്ടാണ് യു എൻ ഉദ്യോഗസ്ഥ വന്നത് എന്നാണ് ഇറാൻ്റെ നിലപാട്. അതുകൊണ്ടാണ് തങ്ങൾ തിരിച്ചയച്ചതെന്ന് ഇറാൻ വാദിക്കുന്നു. അതേസമയം അമേരിക്ക അടക്കമുള്ളവർ പറയുന്നത് യു എൻ അംഗീകരിക്കാതിരിക്കാനുള്ള ഇറാൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു കള്ളക്കഥയെന്നാണ് അമേരിക്ക പറയുന്നത്. ഏതായാലും അമേരിക്കയെയും യു എനെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ ആണവ ആയുധമുണ്ടാക്കാനായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ക്വാം നഗരത്തിൽ, അതായത് ഇറാനിലെ ക്വാം എന്ന നഗരത്തിന് സമീപമുള്ള ഒരു പർവ്വതമുണ്ട്. ഫോർദോ എന്ന് പറയുന്ന പർവ്വതത്തിന് താഴെയാണ് ഇറാൻ്റെ ആണവ നിലയം പ്രവർത്തിക്കുന്നത്. അവിടെയാണിപ്പോൾ ആണവ നിലയത്തെ ആ യുറേനിയം വാതകം കയറ്റിവിട്ടുകൊണ്ട് ആണവായുധമുണ്ടാക്കാനുള്ള ആദ്യത്തെ പടിക്ക് ഇറാൻ തയ്യാറായിരിക്കുന്നത്. ഒരുപക്ഷെ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ടാണ് ഇറാൻ്റെ ഈ നടപടി എന്ന് വേണം കരുതാൻ.